ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടബജിയാണ്. വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലോട്ട് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. ഇനി നമുക്കതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് 1 നുള്ളു സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. മുട്ട നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ പുഴുങ്ങി പകുതിയാക്കി വെക്കുക. നമ്മുടെ മാവിന് ഈ ഒരു കട്ടി വേണം. ഇനി നമുക്ക് ഓരോ മുട്ടയും മാവിൽ മുക്കി തിളച്ച എണ്ണയിൽ വറുത്തു പോരാം. ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ മാവിൽ മുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇടാൻ പാടുള്ളൂ. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണ വാറ്റിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും എണ്ണയിൽ വറുത്തു വരാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആകുമ്പോൾ നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മുട്ടബജി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടീ ടൈം സ്നാക്കാണ്. കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.